കാണാൻ പറ്റണ്ട? ഹരേ ഹരേ കൃഷ്ണ. കാണാൻ പറ്റും പ്രഭുജി. ഹരേ കൃഷ്ണ. കേൾക്കാനും പറ്റണില്ലേ? പറ്റുന്നുണ്ട് പ്രഭുജി. ശരി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖ്യ ചക്ഷുരുന്മീലനം തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുഭാന്തികം. ഹരേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധോപ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ദേവരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശചാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായനെ ഗൗരഗത ധാമദായ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അപ്പോൾ ഇന്നലത്തോടു കൂടി നമ്മൾ അധ്യായം 6 കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ 1 മുതൽ 6 വരെയുള്ള അധ്യായത്തെയാണ് പറയുന്നത് കർമ്മയോഗം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ കണ്ടു അത് കർമ്മത്തിൽ കൂടെ എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്താമെന്നാണ് നമുക്ക് കാണിച്ചത്. അതിൻ്റെ കൂടെ തന്നെ സാഖ്യയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, ധ്യാനയോഗം, അങ്ങനെ പല പല യോഗങ്ങൾ ഭഗവാൻ കാണിച്ചു തന്നു. അതായത് ഭഗവാനിലേക്ക് എത്താനുള്ള ഓരോരോ വഴികളായിട്ടാണ് ഭഗവാൻ ഇത്രയും 6 അധ്യായത്തിൽ കാണിച്ചത്. അതിനെല്ലാവരും കൂടെ കർമ്മയോഗം എന്ന് പറയും. ഈ 7 മുതൽ 12 വരെയുള്ള അധ്യായത്തിൽ പറയുന്നത് ഭക്തിയോഗം എന്നാണ്. ഭഗവത്ഗീതയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഭക്തിയോഗം. അതിനാണുള്ള ഭക്തിയുത സേവനം എന്ന് പറയുന്നതും. ശ്രീ ഭഗവാനുവാച മയ്യാസക്തം അനപാർത്ഥ യോഗം യുജ്ഞജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാജ്ഞാസ്യസി തൃച്ഛൃണു. അപ്പോൾ ഇനി 7-ാം അധ്യായം തുടങ്ങുന്നത് ഭഗവാൻ പറഞ്ഞുകൊണ്ടാണ്. എന്താണ് ഭഗവാൻ പറയുന്നത്? ഹേ കുന്തിപുത്ര, എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീ എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേട്ടുകൊള്ളൂ. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഒക്കെ നമ്മൾ കണ്ടല്ലേ, മനസ്സും ഇന്ദ്രിയങ്ങളെ മനസ്സ് ബുദ്ധിയെയും കൺട്രോൾ ചെയ്തുകൊണ്ട് ആ മനസ്സിനെ ശീലിച്ചുകൊണ്ട് എങ്ങനെയാണ് ഭഗവാനിൽ അർപ്പിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ ഇനി ഭഗവാൻ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് പറയുകയാണ് അർജുനോട്, അർജുന ഞാൻ നിനക്ക് പറഞ്ഞുതരാം. എന്താണ് പറഞ്ഞുതരാൻ പോണേ? ജ്ഞാനവിജ്ഞാന യോഗം. അതായത് ജ്ഞാനത്തിനെ പറ്റി, എങ്ങനെയാണ് ഭഗവാനെ കാണേണ്ടത്, ആരാണ് ഭഗവാൻ, എന്താണ് ഭഗവാന്റെ കഴിവുകൾ, ഇതൊക്കെയാണ് ഇപ്പൊ 7-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഹേ അർജുന, ഞാൻ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു തരാം എന്ന്. ശൃണുത്തം സ്വഗതാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദാദ്രാണി വിദുദ്ധോതി സുഹൃൽ സദാം നഷ്ടപ്രായേണ ശുഭസ്തേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്യാമ ശ്ലോക ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണനെ കുറിച്ച്, അതായത് ഓരോ ഇതിൽ പറഞ്ഞിട്ടാണ് കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കും തന്നെ ഒരു പുണ്യകർമ്മം അത്രേ. അതിന്റെ കാര്യം നമുക്കറിയാല്ലേ, കാരണം ഭഗവാൻ തന്നെയാണ് ഈ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തൻ്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിലേർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ ഇതിലെന്താ പറയണമെന്ന് വെച്ചാല്, കൃഷ്ണനെ കുറിച്ചുള്ള ആ സത്യം, അതായത് കൃഷ്ണൻ നമ്മൾ ഏറ്റവും അച്യുതം എന്നുള്ളതല്ലേ. കാരണം ഭഗവാൻ ഒരിക്കലും ഒരു തെറ്റ് എന്നൊരു കാര്യം നമ്മൾ കാരണം ഭഗവാൻ അറിയാം എന്താ എല്ലാത്തിനും. അപ്പൊ ഭഗവാൻ പറയുന്ന കാര്യങ്ങളും ഭഗവത്ഗീത നമുക്ക് വായിച്ച് മനസ്സിലാക്കുന്നതിന് പുണ്യകാര്യാണ്. ആ ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ ജീവാത്മാവിനെ നോക്കിക്കൊണ്ടും ഒരു സാക്ഷി രൂപത്തിൽ പരമാത്മാവ് ഹൃദയത്തിരിക്കുന്നുണ്ട്. ആ കൃഷ്ണന്റെ
കഥകൾ കേൾക്കൂ, ഹൃദയകാരിയോ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കും. അതായത് അർജുന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അല്ലെ? അർജുന എന്തായിരുന്നു? ഭഗവാൻ പറയേണ്ട, അർജുന നീ എൻ്റെ സുഹൃത്താണ്, നീ എൻ്റെ ഭക്തനാണ് അല്ലെ, പിന്നെ നിനക്ക് അസൂയ ഇല്ലാത്തവനാണ്. അപ്പൊ ഈ വക കാര്യങ്ങളോട് കൂടി നിങ്ങൾ ചെയ്യുന്ന, അങ്ങനെ തന്നിൽ ഇറങ്ങിക്കിടയ്ക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ താഴെ തനിയെ വളർന്നു വരും. അതായത് കൃഷ്ണശ്രവണ കഥ, ശ്രവണം കീർത്തന സ്മരണം നമ്മൾ കണ്ടു അത്. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്നത് അത് കേൾക്കുക, അങ്ങനെ കേട്ട് ഭഗവാന് മനസ്സുറപ്പിക്കുന്നവർ അതീന്ദ്രിയ ജ്ഞാനം താനെ വളരും എന്നാണ് പറയുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിന്യതപി ചിത്തതേ യതതാമപി സിദ്ധാനാം കഞ്ചിന്മാം വേത്തി തത്വത. അതായത് ഇവിടെ പിന്നെയും ഭഗവാൻ തന്നെയാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? ഈ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്ദേശിച്ചേക്കാം. അതായത് നമ്മൾ കാണുന്ന എല്ലാവരും പറയും ഞാൻ ഭക്തനാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഭക്തൻ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ഇവിടെ ആദ്യം കണ്ടമാതിരി ഇവിടെ നമ്മളെ ഭൗതിക ഭക്തനല്ല, ഭൗതിക ജ്ഞാനം മേടിച്ച് ഭൗതിക ഭക്തന്മാരെ പറ്റിയല്ല പറയണേ, ആത്മീയ ജ്ഞാനത്തിന്റെ കാര്യമാണ് പറയുന്നത്. കാരണം ആത്മാവാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഭക്തങ്ങളെ പറയുന്ന. ആയിരക്കണക്കിന് ആളുകൾ ചിലപ്പോൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം, അതായത് ശ്രമിച്ചേക്കാം, 1000-ൽ ഒരാൾ. അങ്ങനെയുള്ള ആ 1000-ൽ നേരിയവരിൽ ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ വളരെ ഇക്കണ്ട ആൾക്കാരും മുഴുവൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാവർക്കും എന്നിൽ എത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആ ആയിരക്കണക്കെന്ന് പറയുമ്പോൾ അതായത് ആ വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അത് പറ്റുള്ളൂ എന്ന് പറയും. ഭഗവാൻ വേറൊരു കാര്യം കൂടെ ഇതിൽ പറയുന്നുണ്ട്. അതായത് ഭഗവാന്റെ ഭയങ്കര ഒരു ദാസ്യഭാവത്തിലുള്ള ഒരു ഭക്തനായി തീർന്നു കഴിഞ്ഞാല് ഭഗവാൻ ആ ഭക്തന്റെ ദാസനായി തീരുന്നാണ് പറയുന്നത്. ഇപ്പൊ അർജുനന്റെ കാര്യം തന്നെ നോക്കല്ലേ, ഒരു തേരാളിയാകുമ്പോ എങ്ങനെയാണ് യുദ്ധക്കളത്തില് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിന് മാത്രം ശബ്ദമുള്ള സ്ഥലം. കാരണം കോടാനുകൂടി ആൾക്കാരാണ് യുദ്ധം ചെയ്യുന്നത്, ശബ്ദമായിരിക്കും. അപ്പൊ എന്താ ചെയ്യുന്നത്? ഇടത്തോട്ടോ വലത്തോട്ട് പോകണമെങ്കിൽ ഒന്നില്ലെങ്കിൽ കാലുകൊണ്ട് ചവിട്ടണം, അല്ലെങ്കിൽ അമ്പിന്റെ അത്തം കൊണ്ട് കുത്തി നോക്കണം. അപ്പൊ അത്രയും കഷ്ടകൾ അനുഭവിച്ചിട്ട് തേരാളിയായിട്ടിരിക്കുന്ന കൃഷ്ണനാണല്ലേ. അപ്പൊ അതേമാതിരി അത്രയും ഉന്നതിയിലിരിക്കുന്ന ഒരു ഭക്തന്റെ ദാസൻ തന്നെയായിട്ട് മാറും. അപ്പൊ ചില ഭക്തൻ ഭഗവാൻ ദാസനായി കഴിഞ്ഞിട്ടില്ലേ അതിനെ ആൾക്കാർ മിസ്യൂസ് കൂടി ചെയ്യാനുള്ള സാധ്യത ഉണ്ട് അല്ലേ. ഈ ആത്മീയത്തിൽ വന്നിട്ട് പിന്നെ തിരിച്ചും ഭൗതികത്തിൽ പോകാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഭഗവാൻ അത്രത്തോളം ഒരു ടെസ്റ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് വളരെ ചുരുക്കമായിട്ട് അവർക്ക് ഭഗവാൻ ജ്ഞാനം തന്നെ കൊടുക്കുകയുള്ളൂ. അതാണ് ഭഗവാൻ പറഞ്ഞത് വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാർക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. കാരണം വളരെ സീരിയസ് ആയിട്ട് അത് എടുക്കുന്ന ആൾക്കാരും വളരെ ഭക്തിപൂർവ്വം ഭഗവാനിൽ ഏർപ്പെടുത്തുന്ന ആൾക്കാർക്കും മാത്രമേ ആ ജ്ഞാനം അല്ലെങ്കിൽ അറിവും കാര്യങ്ങളും കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിഭൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തിയില്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനെ വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു. അപ്പോൾ ഭഗവാൻ പല പല ഗ്രന്ഥങ്ങളിൽ നിന്നെടുത്തിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ പറയുന്ന പരമപുരുഷനായ ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. ഭൂമിരാപോ നലോ വായു ഖം മനോബുദ്ധി രേവജ അഹങ്കാരമിതം മേ പിന്നെ പ്രകൃതി രഷ്ടത. അതായത് പിന്നെ ഭഗവാനെ പറ്റി പറയണേ. എന്താണ് പറയണേ? ഭഗവാന് 2 ശക്തികൾ ഉണ്ടെന്ന് പറയണേ. രണ്ട് പ്രകൃതികൾ, അതായത് പരാപ്രകൃതിയും അപരാപ്രകൃതി എന്ന് പറഞ്ഞിട്ട്. അപരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ജഡമായിട്ടുള്ളതാണ്. അതാണ് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം ചേർന്നിട്ടുള്ളതാണ് ഭഗവാന്റെ അപരാപ്രകൃതി എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് നമ്മുടെ ഈ ശരീരം സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറയുന്നതാണ്. അപ്പോൾ അല്ല, നമുക്ക് അറിയാം പഞ്ചഭൂതങ്ങൾ, അതിൻ്റെ കൂടെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈ 8 എണ്ണങ്ങൾ ചേർത്തിട്ടാണ് അത് ഭഗവാന്റെ പ്രകൃതി എന്ന് പറയുന്നത്. ഈ 8 എണ്ണം ചേർന്നിട്ടാണ് നമ്മുടെ ഈ ശരീരം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഈ 8 എണ്ണത്തിൽ അത് ജഡമാണ്, അതായത് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല തന്നെ. അപ്പൊ അടുത്തായിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? അപ്പരേയമിത സത്വന്യാം പ്രകൃതിം വിദ്യമേ പരാം ജീവഭൂതം മഹാബാഹോ യദ്യം ധാര്യതേ ജഗത്. അതായത്
ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ 8 കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടെന്നുള്ളതും ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ തഴം താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അതായത് അതിനാണ് ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ, ജീവാത്മാവ് വരുമ്പോഴാണ് ഇവർക്കൊക്കെ ശക്തി വെക്കുന്നത്. അപ്പൊ ആ ജീവാത്മാവ് ഈ 8 ഈ അപരാപ്രകൃതിയെ ചൂഷണം ചെയ്ത് അതിനെ കൊണ്ട് കാര്യങ്ങൾ നടത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നത് എൻ്റെ 2 പ്രകൃതികൾ ഉണ്ടെന്ന്, അപരാപ്രകൃതിയും പരാപ്രകൃതിയും. ഇതാണ് ഈ സൃഷ്ടിയുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ശരീരത്തിന്റെ സൃഷ്ടിയുടെ രഹസ്യം എന്ന് പറയുന്നത് ഭഗവാൻ പറയുന്നതാണത്. ഈ ഈ 5 പഞ്ചഭൂതങ്ങളിൽ ഇതാണ് എന്തൊക്കെ ഉണ്ടാവുന്നത്. നമ്മുടെ 5 ശക്തികൾ വരുന്നത്, അതായത് നമുക്ക് നമ്മുടെ 5 കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും, അതായത് നമ്മൾ ത്വക്ക് കൊണ്ടുള്ളത്, നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്, നമുക്ക് സ്മെല്ല് ചെവിയിലുള്ളത്, അങ്ങനെ ഓരോ കാര്യങ്ങളും ഈ 5 പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശബ്ദം എന്നൊക്കെ പറയുന്നത് മത്ത പലതരം ജ്ഞാന്യ തെക്കിഞ്ചിനസ്തതി ധനഞ്ജയ മൈ സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. അതായത് ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ പറഞ്ഞ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, എൻ്റെ തന്നെയാണ്. അത് ഈ ഭൗതിക പ്രകൃതിയിലുള്ള കാര്യങ്ങൾ. ഭൗതിക പ്രകൃതി ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് 8 അപരാശക്തിയും പ്രകൃതിയും ഒരു പരാപ്രകൃതിയും ചേർന്നിട്ടാണ് ഈ പ്രകൃതിയുടെ സൃഷ്ടി നടന്നിരിക്കുന്നത്. ആ സൃഷ്ടിയിലുള്ള എല്ലാ കാര്യങ്ങളും ഒരു നൂലിൽ നമ്മുടെ മാലയ്ക്ക് മുത്തു കോർക്കുന്ന മാതിരി അത് കോർത്ത് ഇണക്കപ്പെട്ടിരിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. രസോഹ അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവ വേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. അത് ഹേ കുന്തിപുത്ര, ഇനി ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ഈ പ്രപഞ്ചത്തിൽ ഭഗവാൻ തന്നെയെല്ലാം സൃഷ്ടിച്ചിരിക്കണം അല്ലേ. പക്ഷെ അതിന് ഭഗവാൻ ഉണ്ട് എന്നുള്ളതിൻ്റെ, അല്ലാതെ ഭഗവാന്റെ ഓരോ സ്പെഷ്യലൈസേഷൻ അതിലെല്ലാത്തിലും ഉണ്ട് എന്ന് പറയാനായിട്ടുള്ള ഭഗവാൻ തന്റെ ഗുണങ്ങളെ പറ്റി പറയുന്നതാണ്. അതാണ് ഹേ കുന്തിപുത്ര, ജലത്തിലെ രസം. ഇപ്പൊ നമ്മള് സ്വീറ്റ് വാട്ടർ, സോൾട്ട് വാട്ടർ എന്നൊക്കെ പറയുന്നില്ലേ. ഇപ്പൊ കടലിൽ പോയി കഴിഞ്ഞാൽ ഉപ്പ് രസമുണ്ട്, അല്ലാത്ത നമ്മുടെ കുളത്തിലെ ഭാഷയിലെ കിണറിലെ വാട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ സ്വീറ്റ് വാട്ടർ എന്ന് പറയും. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് ജലത്തിലെ രസം എന്ന് പറയുന്നത്. പിന്നെ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും ഭഗവാന്റെ 2 കണ്ണുകളായിട്ടാണ് പണ്ടേ സൂര്യചന്ദ്രന്മാരിൽ പ്രകാശം ഉണ്ടാവുന്നത്. എങ്ങനെ? ഭഗവാന്റെ ചൈതന്യം കിട്ടിക്കൊണ്ടാണ് അത് ഉണ്ടാവുന്നത്. അതും വേദമന്ത്രങ്ങളിലെ പ്രണവം, അതായത് ഓങ്കാരം എന്ന് പറയുന്നത്. നമ്മൾ എന്ത് കാര്യത്തിന് ഒരു നാമത്തിനെ മന്ത്രമായിട്ട് മാറ്റുമ്പോൾ അതിന് ഓം നമ ശിവായ അല്ലെ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ എല്ലാത്തിൻ്റെയും സ്റ്റാർട്ടിങ്ങില് നമ്മൾ ഭഗവാനെ ചേർത്തുകൊണ്ട് പറയുന്ന ആ ഓം എന്ന് പറയുന്നത് അതും ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അതന്നെ ആകാശത്തിലെ ശബ്ദവും, ആകാശത്തിൽ നിന്നാണ് ശബ്ദ സൃഷ്ടി ഉണ്ടായെന്ന് പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ സൃഷ്ടി ശബ്ദമാണ് ഇവിടെ ഉണ്ടാവുന്നത്. അതിൽ തന്നെ പുരുഷന്റെ പൗരുഷവും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ കാര്യത്തിലും, വളരെ ചെറിയ കാര്യങ്ങളും എല്ലാ കാര്യത്തിലും ഭഗവാൻ പറഞ്ഞ ഇതെല്ലാം എൻ്റെ തന്നെ സൃഷ്ടികളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ പിന്നെയും ഭഗവാൻ പറയണ ഈ ഭൂമിയിലെ പുണ്യഗന്ധമായും തീന്റെ ചൂടായും, അതായത് നമ്മളൊരു തീ എങ്ങനെ തിരിച്ചറിഞ്ഞാൽ തീക്ക് ഒരു ചൂടുണ്ട് അല്ലെ, ആ ചൂടാണ് ആ തീയുടെ സ്വഭാവം. അതുപോലെ തന്നെ ഭൂമിയിലൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ആദ്യത്തേക്ക് മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ല് നമുക്ക് അല്ലെ, ഇപ്പോഴത്തെ ഇതിലല്ല, നമ്മൾ വില്ലേജസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്മെല്ല് കിട്ടും. അതൊക്കെ ഓരോന്നിന്റെ ആ ക്വാളിറ്റീസ് ആണ്. ആ ക്വാളിറ്റീസ് എവിടുന്നാ വരുന്നത്? അത് ഭഗവാനായിട്ട് അവർക്ക് കൊടുത്തിരിക്കുന്നതാണ്. അധികം തപസ്സികളുടെ തപസ്സായിട്ടും എല്ലാത്തിൻ്റെയും ആ ബേസിക് കൺസെപ്റ്റ് ഓരോന്നിനെയും ഐഡന്റിഫൈ ചെയ്യാനുള്ള ഓരോത്തിനെയും ഐഡന്റിഫൈ ചെയ്യാനുള്ള ആ ക്വാളിറ്റീസ് എന്താണോ അത് ആ ഒരു പ്രത്യേക ക്വാളിറ്റി അവർക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്നു. അതും ഞാൻ തന്നെയാണ് അർജുന എന്നാണ് പറയുന്നത്. ബീജമ്മം സർവഭൂതാനാം വിദ്ധിപാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധി
തസ്ഥിമതാ തസ്മിൻ തേജസ്തേജസ്വി നാമഹം. ഹേ കുന്തിപുത്ര. അപ്പൊ ഈ 7ാമത്തെ അധ്യായം മുഴുവൻ ഭഗവാൻ തന്നെയാണ് പറയുന്നത്, അർജുനൊന്നും പറയുന്നില്ല. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സും ഞാൻ തന്നെ. അപ്പൊ ഇതെല്ലാം ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ നടക്കുന്നുണ്ടെങ്കില് ഈ ഭഗവാൻ ഇന്നലെ പറഞ്ഞൊരു ഭഗവാൻ ആദ്യമായിട്ട് സൃഷ്ടി ചെയ്യണം തോന്നുമ്പോ ഭഗവാൻ 3 ഗുണങ്ങളായിട്ട് സൃഷ്ടിക്കുന്നത്. ആ 3 ഗുണങ്ങൾ ഇതാണ് പ്രധാനം എന്ന് പറയുന്നത്. അതിലോട്ട് ഭഗവാൻ ഈ ബീജാത്മക്കളെ, അതായത് ജീവസത്തുക്കളെ അതിലേക്ക് ഭഗവാൻ വിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ വിട്ടിട്ടുള്ള അതിൽ നിന്നാണ് ഓരോ ജീവജാലങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഭഗവാനോട് പറയുന്നത്, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയാം. സൃഷ്ടി അല്ലെ, ഭഗവാൻ ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാത്തിൻ്റെയും ആദിയും അന്ത്യവും ഇല്ലാത്ത ഭഗവാൻ തന്നെയാണ്. അതായത് ജീവൻ മരണം ഇല്ലാത്ത ഭഗവാൻ തന്നെയാണ് ഇവിടുത്തെ എല്ലാ സൃഷ്ടിയുടെയും ആദി ബീജം എന്ന് ഞാൻ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും, അതായത് തേജസ്വികളുടെ തേജസ്സും എല്ലാം ശക്തിയും, അതായത് ഭഗവാൻ കുറേശ്ശെ പറയുന്നുള്ളൂ. പക്ഷെ അതിൽ നമുക്ക് മനസ്സിലാക്കണം വെച്ചാൽ ഇവർക്ക് മാത്രമല്ലാതെ ഇപ്പം ബുദ്ധിമാന്മാരുടെ കാര്യം അല്ലെങ്കിൽ തേജസ്വികളുടെ കാര്യം അല്ലെങ്കിൽ ആദി ബീജം ഞാനാണ് എന്നെല്ലാം പറയുമ്പോൾ അതിൽ മാത്രമല്ല ഭഗവാൻ അടങ്ങിയിരിക്കുന്നത്. ഭഗവാൻ ആ വളരെ കുറച്ചേ പറയുന്നുള്ളൂ. പക്ഷെ അതിന്റെ അർത്ഥം നമ്മൾ വളരെ വൈഡായിട്ട് എടുത്തിട്ട് നമുക്ക് ഉദ്ദേശിക്കണം, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാത്തിൻ്റെയും ബേസിസ് ഭഗവാനാണെന്നുള്ളത്. അത് തന്നെ പറയണ്ടേ, ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം ധർമ്മ വിരുദ്ധ ബുദ്ധേഷു കാമോസ്മി ഭരതർഷഭ. ഇതിന്റെ പദ്യം ഇവിടെ ഇല്ല. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം, ധർമ്മവിരുദ്ധരായ ലൈംഗിക ജീവിതം ഞാൻ തന്നെ. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള ബലവാന്മാരുടെ ബലവും എല്ലാം ഞാൻ തന്നെയാണ് അർജുന എന്ന് പറഞ്ഞ് ഭഗവാൻ അതിനെ വീണ്ടും ബലം തന്നെ, അതായത് അതിനെ സാക്ഷ്യപ്പെടുത്തുന്ന അതൊക്കെ ഞാനാണെന്നാണ്. യൈ ജൈവ സാത്വികാഭാവ രാജസസ്താമസാധ്യയെ മത്ത ഏവേരി തന്വിദ്ധി നത്വഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമല്ല എല്ലാ അവസ്ഥകളും എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അതായത് ഇവിടെ നമുക്ക് മനസ്സിലായി 3 ഗുണങ്ങളാണല്ലേ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിയിലെ 3 ഗുണങ്ങൾ കൊണ്ടാണ് ഭൗതിക പ്രകൃതി ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതൊക്കെയാണ്? സ്വാത്വികം, രാജസം, താമസം. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിൻ്റെയും ബേസിക് ഈ 3 എണ്ണമാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, അതായത് ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. അത് ഭഗവാൻ പറഞ്ഞ ശരിയാണ്, ഇത് എന്നിൽ നിന്ന് ഉണ്ടായതാണ്, ഗുണാതീതനായിട്ടുള്ള എന്നിൽ നിന്നാണ് ഈ ഗുണങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്കിതൊന്നും ബാധകമല്ല, ഞാൻ എന്നും ഗുണാതീതനായിട്ട് നിൽക്കുന്നതാണ് പറയുന്നത്. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനാണ്, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അതെ, ഇപ്പൊ നമ്മളൊരു കരിങ്കല്ലിന്റെ കഷ്ണം എടുത്തിട്ട് നമ്മൾ ഒരു വെള്ളത്തിൽ വലിച്ചെറിഞ്ഞിട്ട് എന്താണ്, ആ വെള്ളത്തിന്റെ ഉള്ളിലും പുറത്തുമൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന മാതിരി ഒരു കാര്യമാണ് പറഞ്ഞത്. ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ അകത്തും നമ്മുടെ പുറത്തും എല്ലാം ഭഗവാനുണ്ട്. പക്ഷെ ആ ഭഗവാനിൽ ഇതിലൊന്നും യാതൊരു ബന്ധവും ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് തന്നെയാണ് പറഞ്ഞത്, ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങൾ സൃഷ്ടിച്ച് ഞാനാണ്. ഏറ്റവും ആദ്യത്തെ ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നത് ഈ ത്രിഗുണങ്ങളാണ്. അതിനുശേഷമാണ് ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിയൊക്കെ വരുന്നത്. ആ ത്രിഗുണങ്ങൾ എന്നിൽ നിന്നാണ് വന്നതെന്നുണ്ടെങ്കിലും ഞാൻ എന്നും ഗുണാതീതനായിട്ട് നിൽക്കുന്നു. എനിക്ക് യാതൊരു ഗുണത്തിൽ ഇതിലൊന്നും യാതൊരു ബന്ധമില്ലാതെ ഞാൻ നിൽക്കുന്നു. അതായത് ദേവി ഹൃഷ്യ ഗുണമയേ മമ മായ ദുരദ്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങളടങ്ങിയ എൻ്റെ ദിവ്യശക്തിയെ അതിജീവിക്ക് എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അതായത് ഇവിടെ ഭഗവാൻ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ 3 പ്രകൃതി ഗുണങ്ങളടങ്ങിയ എൻ്റെ ദിവ്യശക്തിയെ, ഈ ദിവ്യശക്തി എന്നിവിടെ പറയുന്നതാണ് ആദ്യം ഞാൻ പറയുണ്ടായി. അതായത് ഭഗവാന്റെ 3 ശക്തിയുണ്ട്. എന്തൊക്കെയാണ്? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. തടസ്ഥ ശക്തി എന്ന് പറയുന്നത് നമ്മൾ ജീവസത്തകള്. ബഹിരംഗ ശക്തി എന്ന് പറയുന്നതാണ് മഹാമായ. ആ മഹാമായയുടെ കാര്യമാണ് ഈ പറയുന്നത്. അതായത് മഹാമായ ത്രിഗുണങ്ങളെ അടങ്ങിയിട്ടുള്ള ആ മഹാമായ, അതിനെ ജീവിക്കുക എന്ന് വെച്ചാൽ വളരെ കഷ്ടമാണ്, അത്ര എളുപ്പമല്ല. കാരണം
നമ്മളൊരു കുട്ടിയല്ലേ, ഒരു കുട്ടി ജനിച്ച് ഭൂമിയിലേക്ക് വരുമ്പോഴേക്കും ആ കുട്ടിയെ മായ പിടിച്ചു എന്നാണ് പറയുന്നത്. അത്രയും ധൃതിയിലാണ് മായയുടെ പിടുത്തം. ഇപ്പൊ നമ്മള് കലിയുടെ കാര്യം തന്നെയല്ലേ, ഈ കലിയുഗത്തിൽ അങ്ങനത്തെ പരീക്ഷിത്ത് മഹാരാജാവ്, അത് ദ്വാപരയുഗം അവസാനിക്കാറുള്ള സമയത്താണ് പരീക്ഷിത്ത് മഹാരാജാവ് കാണുന്ന ഒരു കറുത്തൊരു ജന്തു, അത് ഒരു പശുവിനെ കൊല്ലാൻ പോവാണ്. അപ്പോൾ രാജാവിന്റെ ധർമ്മമാണ് പശുവിനെ രക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ആ പശുവിനെ രക്ഷിക്കാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ആ കറുത്ത രൂപത്തെ കൊല്ലാൻ പോകുമ്പോൾ അത് കലിയായിട്ട് വരും. എന്നിട്ട് പറയും, എന്നെ ഒന്നും ചെയ്യരുത്, അടുത്ത യുഗം വരാൻ പോകുന്നത് എൻ്റെ പേരിലാണ് അറിയപ്പെടുന്ന രാജാവ്, അതുകൊണ്ട് എനിക്ക് എന്നെ ജീവിക്കാൻ അനുവദിക്കുക, എനിക്ക് ഇരിക്കാനായിട്ട് ഏതൊരു 4 സ്ഥലം തരുമെന്ന് പറയും. അങ്ങനെയാണ് ഏത് 4 സ്ഥലം കൊടുക്കുന്നത്? ചൂത് കളിക്കുന്ന സ്ഥലം, ഇല്ലിസിറ്റ് റിലേഷൻ ഉള്ള സ്ഥലം, ഇൻടോക്സിക്കേഷൻ എടുക്കുന്ന സ്ഥലം, പിന്നെ നോൺ വെജ് ഉള്ള സ്ഥലം. ഈ 4 സ്ഥലങ്ങളാണ് കൊടുക്കുന്നത്. അപ്പൊ കലി വീണ്ടും ചോദിക്കും രാജാവിന്, രാജാവ് ഇത് 3ഉം വളരെ മോശപ്പെട്ട സ്ഥലമാണ് എനിക്ക് തന്നിരിക്കുന്നത്, ഒരു നല്ലൊരു സ്ഥലം കൂടി എനിക്ക് തന്നുകൂടെ എന്ന് ചോദിക്കുക ചെയ്യണേ. അത് ചോദിച്ച സമയത്ത് രാജാവ് പറയും, ശരി എന്നാൽ ധനത്തിൽ ഇരുന്നോളാൻ പറയും. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ ധനം എന്നാൽ ഇന്നത്തെ മാതിരി ഇന്ത്യൻ റുപ്പിയും ഡോളറും ഒന്നുമില്ല, അല്ലെ, നോട്ടുകളൊന്നുമില്ല, എല്ലാം സ്വർണ്ണ നാണയത്തിലാണ്. അപ്പൊ എല്ലാം സ്വർണ്ണമയാണ്. അപ്പൊ അതിലിരുന്നോളാൻ പറയും. അപ്പൊ രാജാവിന്റെ തലയിൽ കിരീടമുണ്ട്. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് കലി എന്താ ഇത് കയറി രാജാവിന്റെ കിരീടത്തിൽ നിന്ന് അതിന്റെ ഫലം എന്താണ്ടായേ? രാജാവിന്റെ അഹങ്കാരം കയറി. എന്നിട്ടല്ലേ സന്യാസിയുടെ കഴുത്തില് ഒരു ചത്ത പാമ്പിനെ ഇട്ടു. ആ സന്യാസിയുടെ മകൻ ശപിക്കുകയും ചില 7 ദിവസം കൊണ്ട് തട്ടം കടിച്ചു മരിക്കട്ടെ എന്ന്. അപ്പൊ ആ കലിയുടെ അത്രയും ഇതിലുണ്ട്. അപ്പൊ അതേമാതിരി ഒരു കാര്യം തന്നെയാണ് ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്. വളരെ സ്ട്രിക്റ്റ് ആണ്. ഒരു കാരണവശാലും നമ്മൾ ആ ബഹിരംഗ ശക്തി, അതായത് മഹാമായയുടെ പിടിയിൽ നിന്ന് വിട്ടുപോകാൻ വളരെ പ്രയാസമാണ്. നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, മഹാമായ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമദിവ്യോത്ത പുരുഷന്റെ കാവൽക്കാരിയാണെന്ന് വേണമെങ്കിൽ പറയും. കാരണം അത്രത്തോളം എന്തായാലേ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റും. അതായത് മഹാമായയെ നമുക്ക് തോൽപ്പിക്കാൻ സാധിച്ചാൽ മാത്രം തോൽപ്പിക്കുക. അപ്പൊ അതിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുക, ഇവരെ തോൽപ്പിക്കാൻ പറ്റുക, മഹാമായെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുക എങ്ങനെ? അതും ഭഗവാൻ പറയണം. എങ്ങനെയാണ്? എന്നെ പ്രാർത്ഥിക്കുക, ഭക്തിയുത സേവനം, ഭക്തിയോടുകൂടി എന്നെ പ്രാർത്ഥിക്കാൻ മാത്രമേ മായയുടെ പിടിയിൽ വിട്ടുപോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വളരെ ദുഷ്ടകരമാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. അത് നമാം ദുഷ്കൃതീനോ മൂഢ പ്രപദ്യന്തേ നരാധമാം മായയാ പ്രഹൃതജ്ഞാനം ആസുരം ഭാവമാശ്രിത. ദുഷ്കരമായ മൂഢന്മാരും മനുഷ്യാധവന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട് ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരവുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ഇനി മായ എങ്ങനെ? ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു എന്താണ് മായ, എന്താണ് ത്രിഗുണങ്ങള്, എന്താണ് അതിന്റെ സ്വഭാവങ്ങള്, ഭഗവാന്റെ ഗുണഗണങ്ങൾ ഏതാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് പറയാണ് ആ മായയെ. കാരണം നമ്മൾ അല്ലെ ആദ്യം പോലെ നമ്മൾ കണ്ടുവരുന്നുണ്ട് കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ, മായയാണ് ഇതിന്റെ ഒക്കെ ഉള്ളിലുള്ളത് അല്ലേ. ആ മായയിൽ കൂടിയാണ് എല്ലാത്തിന്റെയും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഇവിടെ തന്നെ പറഞ്ഞു ആ മായയെ എങ്ങനെ മറികടക്കാന്നുള്ളത്. പക്ഷെ അതേസമയം വീണ്ടും ഭഗവാൻ എന്താ പറയണേ? ചില ആൾക്കാരുണ്ട്, അവര് ഒരു കാരണവശാലും എന്നെ അവര് ശരണം പ്രാപിക്കുന്നില്ല. ആരെങ്ങനെയാ? ദുഷ്കൃതരും മൂഢരും മനുഷ്യാധമന്മാരും മായാലാകപ്പെട്ട. അപ്പൊ 4 തരത്തിലുള്ള ആൾക്കാരാണുള്ളത്. ഈ 4 തരത്തിലുള്ള ആൾക്കാർ ഒരു കാരണവശാലും അവരെന്നെ, നമുക്ക് ഹിരണ്യകശിപുവിന്റെ ഒക്കെ കാര്യങ്ങൾ അറിയാവുന്നതാണല്ലേ, ഒരു കാരണവശാലും എന്നെ അവര് ശരണം പ്രാപിക്കില്ല എന്നാണ് പറയുന്നത്. അവരാരൊക്കെയാന്ന് എക്സ്പ്ലെയിൻ ചെയ്യാതെ, മൂഢന്മാർ എന്ന് പറഞ്ഞാൽ ഈ കഴുതകളെ പോലെ ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് അവർ. കാരണം പ്രയത്നത്തിന്റെ ഫലം സ്വം അനുഭവിക്കുന്നവർക്ക് ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. അതായത് അവരെന്താ ചെയ്യണേ? അവരിങ്ങനെ കഴുതയെ പോലെ പണിയെടുത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അവർ മനസ്സിലാവുന്നില്ല. കാരണം ഈ അവർക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും അല്ലെ, സമ്പത്തായാലും ധനായാലും സുഖം സന്തോഷം എല്ലാം ഭഗവാന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ, അത് അവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്നിട്ട് അവർക്ക് ജീവിതകാലത്തിനുള്ള നാളേക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ കഴുതകളെ പോലെ അവർ പണി ചെയ്തുകൊണ്ടിരിക്കണേ. ഇതിനുള്ള മിച്ച ഉദാഹരണം കഴുതയാണ്. കഴുതയെ കണ്ടല്ലേ, കഴുത എന്താ ചെയ്യണേ? ചത്ത് പണിയെടുക്കല്ലേ. എന്തിനു വേണ്ടിയിട്ടാണ്? അതിന് ഉച്ചയ്ക്കും വൈകുന്നേരം ഭക്ഷണം കിട്ടുക. ആ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. വേറെ ഒന്നും അറിയാണ്ട് കഴുത ഇങ്ങനെ ഭാരം വലിച്ചു പോകണം. അതേമാതിരി ആൾക്കാരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷെ അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനോ ഭഗവാൻ എന്താണെന്ന് അറിയാനോ അവർക്ക് സമയമില്ല. അവർ ഭഗവാനെ അതിൻ്റെ അടുത്ത് പോകുന്നില്ല എന്നാ പറയുന്നത്. പിന്നെന്താ? നരാധമന്മാർ, രണ്ടാമത്തെ കൂട്ടര്. നരൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, അല്ലെ അധമൻ, വളരെ താണതരത്തിലുള്ള ആൾക്കാരാണ് അവര്. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധവന്മാർക്ക് പോലും മുക്തി നേടാവുന്ന. കാരണം ശ്രവണം അതാണ് ഏറ്റവും
കാര്യമായിട്ട് വേണ്ടത്. ഭഗവാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇല്ല, ഈ അധ്യായത്തിലും സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഭഗവാൻ പറയേണ്ടത്, ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്താണ് മോക്ഷപ്രാപ്തിക്ക് എന്നുള്ളത്, അത് കേൾക്കൂ എന്ന് പറയണം. അപ്പൊ ശ്രവണം ആണ് എല്ലാത്തിൻ്റെയും ബേസിക്. ആ ശ്രവണം കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ബേസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് മുകളിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ആ ശ്രവണം കൊണ്ട്, ഭഗവത്ഗീതയുടെ ശ്രവണം കണ്ട് പോലും ഇതേമാതിരി ആൾക്കാർക്ക് മുക്തി നേടാം. പക്ഷെ എന്ത് ചെയ്യുന്നത്, നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. കാരണം ഇതൊക്കെ വെറും ഒരു കെട്ടുകഥകളാണോ അല്ലെങ്കിൽ ഒരു കാര്യമായിട്ടുള്ള, ഇതിലൊന്നും വലിയ കഴമ്പില്ല എന്ന് അവർ പറഞ്ഞേ. ആ നേരം കൊണ്ട് 4 സീരിയൽ കാണാം, TV കാണാം, അല്ലെങ്കിൽ സിനിമ കാണാം എന്നുള്ള ആ ഒരു ബേസിക് എൻജോയ്മെന്റിന്റെ ബേസിക്കലി അവർ പോണേ. അത്രയും താഴ്ന്ന തരമുള്ള ആൾക്കാരാന്ന് അവർ. കാരണം അവരൊരു കാരണവശാലും ഭഗവാൻ എന്താണെന്ന് അറിയാനോ ഭഗവാനെ മനസ്സിലാക്കാൻ അവരതിന് ശ്രമിക്കുന്നില്ല. പിന്നെ മൂന്നാമത്തെ കൂട്ടരാണ് ദുഷ്കൃതികൾ. അതായത് മായയുടെ കാര്യമാണ്. മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാരണം അവർക്ക് കുറച്ചെങ്കിലും ജ്ഞാനം കിട്ടിയിട്ടുണ്ട്, പക്ഷെ അവർ വീണ്ടും ആ മായയുടെ കയ്യിൽപ്പെട്ട് തരം താണ് അവർക്ക് താന്നു പോയിരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരെ വഴി തെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസ്മരിക്കാതിരിക്കുകയും ചെയ്യുന്നു. കാരണം അവർ കുറച്ചെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറ്റുന്നത് വെച്ചാൽ അവർ വീണ്ടും മായയുടെ പിടിയിൽപ്പെട്ടിട്ട് അവർക്ക് ആർജിതമായിട്ടുള്ള കാര്യങ്ങളും നോളജും എല്ലാം പോയിട്ട് അവരും എന്നെ വരും. കാരണം അവർക്ക് ഭഗവാനെ പറ്റിയുള്ള ചിന്തകൾ പോയി, കുറച്ചൊക്കെ ചെയ്തു, പിന്നെ അത് അവർ വിട്ടുകളഞ്ഞു. അപ്പൊ അവരും ഭഗവാനെ പ്രാർത്ഥിക്കാൻ വരുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ ആസുരഭാവികൾ അഥവാ ആസുരഭാവമാശയതാണ് നാലാമത്തത്. ഇവർക്കും മികച്ചും നാസ്തികരാണ്. അതായത് അവർക്ക് ഭഗവാനെ പറ്റി അസുര സ്വഭാവമുള്ള ആൾക്കാര് അല്ല. അവര് നമ്മൾ പല ഇതിലും കണ്ടിട്ടുണ്ടല്ലേ. രാവണന്റെ കഥ നമുക്കറിയാം. അവരൊക്കെ വലിയ ജ്ഞാനിയാണ് രാവണനൊക്കെ അല്ലെ. ഹിരണ്യകശിപു ഇവരൊക്കെ ഭയങ്കര ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ജ്ഞാനം മൂത്ത് അഹങ്കാരം വരുമ്പോ എന്താ ചെയ്യണേ, അവര് എന്തിനാണോ ജ്ഞാനം ഉണ്ടായത് അതിന്റെ ഫലങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോൾ അവർ വീണ്ടും ഭഗവാനെ അടുക്കുന്നില്ല. അവർ ഭഗവാന്റെ ദേഷ്യം അവർക്ക് ഉണ്ടാവുന്നത്. കാരണം എല്ലാം ഞാൻ നേടിയെടുത്തു, എല്ലാം എൻ്റെതായി എന്നുള്ളവർ. അപ്പൊ ഈ 4 തരത്തിലുള്ള ആൾക്കാർ ഒരു കാരണവശാലും ഭഗവാനെ പ്രാർത്ഥിക്കാൻ വരില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഭഗവാൻ ഇനി പറയുന്നത് വേറെ ഒരു 4 കൂട്ടുണ്ട്. അവരെന്താ ചെയ്യണേ, അവര് ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള ചതുർവിധ ഭജന്തേമാം ജനാ സുഹൃതിനോ അർജുന ആർദോ ജിജ്ഞാസുര അർത്ഥാർത്ഥി ജ്ഞാനീജ ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ എന്ന് പറയുമ്പോൾ അർജുനോട് പറയണേ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു. പിന്നാരാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യക്ഷ അന്വേഷണ ഞാൻ. ഈ 4 കൂട്ടരാണ് ഇതിന് വരുന്നതെന്ന് പറഞ്ഞത്. അതായത് നമുക്ക് ഒരു ദുഃഖിതർ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഗജേന്ദ്രനെയാണ്. ഗജേന്ദ്ര മോക്ഷം നമുക്കറിയാം അല്ലെ. ഗജേന്ദ്രന് ആകെ ആ കഷ്ടകാല സമയത്ത് വന്നപ്പോഴാണ് ഭഗവാൻ ഓർത്ത് എന്തിനാണ് ആ ഒരു ദുഃഖത്തിൽ നിന്നും മാറിക്കിട്ടാനായിട്ട് അല്ലെ. ഗജേന്ദ്ര മോക്ഷം നമുക്കറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാലോ ഈ അർത്ഥാർത്ഥി, അത് ധനത്തിന് വേണ്ടി. അതിനെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ധ്രുവ മഹാരാജ്. ധ്രുവൻ എന്ത് ചെയ്ത കാരണം അച്ഛന്റെ മടിയിലൊന്നിരിക്കണം, അച്ഛന്റെ മകനായിട്ടുള്ള സ്ഥാനം കിട്ടണം, അച്ഛന്റെ സ്വത്തുക്കളെല്ലാം എനിക്ക് കിട്ടണം, രാജാവാവണം, അച്ഛന്റെ മടിയിലിരിക്കുന്നത് ആ ഒരു അർത്ഥാർത്ഥിയായിട്ടുള്ള, അതായത് ധനസമ്പാദനത്തിന് വേണ്ടിയുള്ള ആദ്യമായിട്ടാണ് ധ്രുവൻ. അപ്പൊ ധ്രുവനെ പോലുള്ള ആൾക്കാർ. പിന്നെന്താണ്? ജിജ്ഞാസു, അതായത് ശൗനകാദികൾ എന്താ ചെയ്യുന്ന അവരെ ഭഗവാൻ എന്താണെന്ന് അറിയാനായിട്ടാണ് സുഖദേവ ഗോസ്വാമിയോടൊക്കെ അവർ ചോദിക്കുന്നത് ആരാണെന്ന് അറിയാൻ. പിന്നെയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അതായത് ജ്ഞാനം കിട്ടിയിട്ട് അതിന്റെ വീണ്ടും പാരമ്യതയിലേക്ക് അറിയാനായിട്ടുള്ള ആ ജ്ഞാനി. അതായത് ജ്ഞാനി എന്ന് പറയുമ്പോൾ എന്താണ് ഭൗതികം, എന്താണ് ആത്മീയം, ഇതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കുക. ആ മനസ്സിലാക്കുമ്പോൾ നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭൗതികത്തെ ടോട്ടലി ഡെസേർട്ട് ചെയ്തിട്ട് ആത്മീയത്തിലേക്ക് പോകുന്ന ആൾക്കാരെയാണ് ജ്ഞാനികൾ എന്ന് പറഞ്ഞത്. അത് നമുക്ക് സനൽകുമാരമുണ്ട്, സുഖദേവ ഗോസ്വാമി ഉണ്ട്. ഇവരെയൊക്കെയാണ് നമുക്ക് ഉദാഹരണമായിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ 4 തരത്തിലുള്ള ആൾക്കാരുണ്ട്. അവര് ഭഗവാൻ പറഞ്ഞ ഈ 4, അപ്പൊ ആദ്യത്തെ 4 കൂട്ടരെ ഒരു കാരണവശാലും അവർ എൻ്റെ അടുത്ത് വരില്ല. ഈ 4 കൂട്ടരാണ് എപ്പോഴും എന്നെ ആവശ്യങ്ങൾക്കായിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ എന്ത് കാരണത്തിനായിട്ട് ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ശരണം പ്രാപിക്കുന്നത്. അപ്പൊ ഗജേന്ദ്ര മോക്ഷം കാണിക്കുന്നുണ്ട്. രണ്ടാമത്തിൽ എന്താണ്? സീതയുടെ പാഞ്ചാലി വസ്ത്രാക്ഷേപം. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാനെ അല്ലെ
ആ കഷ്ടത്തിൽ നിന്ന് മാറാനായിട്ട് ഇതാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേവകിയും വസുദേവനും കാരാശ്രയത്തിൽ കിടക്കുമ്പോൾ അവിടെ ഇരുന്നിട്ടും ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഇതിൽ ഇവിടെ കാണുന്നതാണ് ശൗനകാദികള് പോയിട്ട് എന്താണ് ഭാഗവതം എന്നുള്ള അറിയാനായിട്ടുള്ള ആ ജിജ്ഞാസയിലിരിക്കുന്നതാണ്. ഇവിടെ താഴത്തെ ഫസ്റ്റിൽ കാണുന്ന ഏതാണ്, അത് ധ്രുവ മഹാരാജന്റെയാണ്. അപ്പൊ അങ്ങനെ ഓരോരോരോ ഇതൊക്കെ ഇതിപ്പോ നമ്മൾ പറഞ്ഞ 4 കൂട്ടരുടെ ഓരോ ഡിഫറെന്റ് ടൈപ്പിലുള്ള ഓരോ ഇത് കാണിച്ചിരിക്കുകയാണ്. ഇവിടെ ഹനുമാനുണ്ട് അല്ലെ, ഹനുമാൻ ശ്രീരാമചന്ദ്രന്റെ അടുത്ത് പോയിട്ട്. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടും ഒരിതായിട്ടും ഭഗവാനെ ആരൊക്കെയാണോ ആശ്രയിക്കുന്നത് അവരെ പറ്റി പറഞ്ഞു. ഈ 4 കൂട്ടർ എന്നെ ആശ്രയിക്കുന്നു, 4 കൂട്ടർ എന്നെ ആശ്രയിക്കുന്നില്ല. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനാവാൻമാം പ്രപദ്യന്തേ വാസുദേവ സർവമതി മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വളരെ വിരളമാണ്. ഇവിടെ എന്താ പറഞ്ഞ, ആദ്യം നമ്മൾ ഭഗവാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഇതിലേറ്റവും ഈ 4 ആൾക്കാർ ഭഗവാനെ പ്രാർത്ഥിക്കാൻ വരുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് വ്യക്തി ജ്ഞാനിയാണ്. എനിക്ക് ജ്ഞാനിയാണ് ഇഷ്ടം. കാര്യം എന്താണ്, ജ്ഞാനിക്ക് ജ്ഞാനം ലഭിച്ചു. മറ്റുള്ളവർക്കൊക്കെ ഓരോരോ കാര്യം അല്ലേ, അർത്ഥാർത്ഥിയാണെച്ചാലും ഈ ഗജേന്ദ്രമോക്ഷം പോലുള്ള ആൾക്കാർ, അപ്പൊ എല്ലാവരും അവരെ ഓരോരോ കാരണത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ, എന്തെങ്കിലും ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ജ്ഞാനിയായിട്ടുള്ള വ്യക്തി എന്താണ്, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് വെറും ഭഗവാൻ മാത്രം മതി എന്നുള്ള, ഭഗവാൻ ആരാണെന്നും ഈ പ്രപഞ്ചം ഏതാണെന്നും മായ എന്താണെന്നെല്ലാം മനസ്സിലാക്കി ആ ജ്ഞാനത്തിൽ കൂടെ ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണം. അപ്പൊ അത് പറയണം, ഭഗവാൻ പറയണം ഇതിലേറ്റവും എനിക്ക് പ്രിയപ്പെട്ടവൻ ജ്ഞാനിയാണെന്ന് വേണം. ആ ജ്ഞാനിയുടെ ഒരു പടി കൂടെ മേലെ പറയുകയാണ്. അതായത് പല പല ജന്മങ്ങൾ എടുത്തിട്ടുള്ള ഈ ജ്ഞാനികളുടെ ആൾക്കാര് ഈ ഭഗവാന്റെ കാരണങ്ങളും ഇതെല്ലാം ജനന മരണങ്ങൾക്ക് ശേഷം ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കിയ സർവ്വവ്യാപി മനസ്സിലാക്കി ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുന്ന ആരാണോ അപ്രകാരമുള്ള ആൾക്കാർ വളരെ ചുരുക്കമുള്ള. അല്ലെ, ആദ്യം നമ്മളോട് പറഞ്ഞു 1000 ഒരുവനെ ഇത് മനസ്സിലാക്കുള്ളൂ. ആ മനസ്സിലാക്കിയുള്ള 1000 ഒരുവനെ ഒരു പടി ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ പറഞ്ഞത്. അതേമാതിരി ഭഗവാൻ പറയാണ് വളരെ വിരളമായിട്ടുള്ള ആൾക്കാരാണത്. പല പല ജന്മങ്ങൾക്ക് ശേഷം എൻ്റെ അസ്തിത്വം എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ട് എന്നെ ശരണം പ്രാപിക്കുന്ന ആരാണോ അവരാണ് ശരിയായ മഹാത്മാക്കൾ എന്ന് പറയാണ്. കാമസ്തജ്ഞാന പ്രപദ്യന്തേ ന അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യ നിയതാ സ്വയ. അതായത് ഭൗതിക അഭിലാഷങ്ങളെ അപഹരിക്കപ്പെട്ട് ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ആദ്യം ഭഗവാൻ പറഞ്ഞു ആരൊക്കെയാണ് എൻ്റെ അടുത്തേക്ക് വരാത്ത ആൾക്കാരെന്നല്ലേ. പിന്നെ ഭഗവാൻ പറഞ്ഞു ആരെയൊക്കെയാണ് വരുന്നത്, അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആരാണ്. പിന്നെ മഹാത്മാക്കളെ പറ്റി പറഞ്ഞു. പിന്നെ ഇപ്പൊ ഭഗവാൻ പറയുന്നത് എന്താ വെച്ചാല്, അതായത് പിന്നെ ഒരു കൂട്ടരുണ്ട്, അവരെന്താ ചെയ്യുന്നത്, ദേവന്മാരുടെ അടുത്തും ഈ ദേവന്മാരെ അടുത്ത് വിട്ട് അവരെ പ്രീതിപ്പെടുത്തിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് കാര്യസാധ്യങ്ങൾ നേടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതും ഭഗവാനോട് പറഞ്ഞു അവരും മൂഢന്മാരാണ്. കാരണം എന്താണ്, ഈ ദേവന്മാരെല്ലാം ഭഗവാൻ അസൈൻ ചെയ്തിട്ടുള്ള ആൾക്കാരല്ല, ഭഗവാന്റെ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന പറയാം. അതേമാതിരിയുള്ള ആൾക്കാരാണ് ദേവന്മാർ. ഈ ദേവന്മാർക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ പെർമിഷൻ എവിടെ കിട്ടും, ഭഗവാന്റെ നിന്ന് കിട്ടണം. ഇപ്പൊ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഈ ഭൗതിക ലോകത്തില് എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങളോ ധനം സമ്പാദ്യം ഇതെല്ലാം കിട്ടാന്നതിൽ ഈ ദേവന്മാർ പലർക്കും നമുക്കറിയാലോ, പലർക്കും ദേവന്മാര് ഇതേമാതിരി ഓരോ തഥാസ്തു എന്ന് പറയും. അവരിങ്ങനെ വരങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും തഥാസ്തു എന്ന് പറയും. അത് പറഞ്ഞിട്ട് നമ്മൾ പല സ്ഥലത്തും കാണുന്നത് എന്താണ്, അത് തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ മോഹിനിയുടെ കഥ അറിയാതെ അങ്ങനെ പല പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരെല്ലാവരും ഇവരിങ്ങനെ ആ സന്തോഷം കൊണ്ട് എന്നെ ഭജിച്ചു എന്നൊരു സമയം ദേവന്മാർക്ക് അവരത് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് പുലിവാല് പിടിച്ചു മാറും. പിന്നെ വീണ്ടും അവർ ഓടിച്ച് ഭഗവാന്റെ അടുത്ത് കഴിഞ്ഞിട്ട് ഭഗവാനാണ് ഓരോ സമയത്തായിട്ട് ഇങ്ങനെ പല പല രൂപഭാവങ്ങൾ എടുത്തു വന്ന് അവതാരം എടുത്തു വന്നിട്ട് അതിൽ നിന്നൊക്കെ അവരെ രക്ഷിച്ച് ഇവരെ കൊല്ലുന്നത് അല്ലേ. അപ്പൊ ദേവന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ദേവന്മാർക്കും ഭഗവാൻ ഓരോ പെർമിഷൻ കൊടുത്തിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഒരിക്കലും മോശമില്ല അല്ലാത്ത കാര്യങ്ങളൊക്കെ. പക്ഷെ അതിനെ ഇവര് ദേവന്മാരെ വീണ്ടും പ്രാർത്ഥിച്ച് വരുമ്പോൾ
അവർക്ക് നല്ലത് കിട്ടുന്നുണ്ട്. പക്ഷെ ആ കൊടുക്കുന്നതും ആരാണ്? അൾട്ടിമേറ്റ്ലി അത് വരുന്നതും ഭഗവാന്റെ കയ്യിൽ നിന്നാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞത് ഇവരൊക്കെ ഒരു വിവരമില്ലാണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇവര് ദേവന്മാരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഭഗവാന്മാരും എന്റെ പെർമിഷനോട് കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ജ്ഞാനം കിട്ടുന്ന ആൾക്കാരെ എന്ത് ചെയ്യും? എന്തിനാണ് അത് പോണേ? അല്ലേ? ഈ ഭൗതികത്തിൽ ഒന്നുമില്ല, ആത്മീയത്തിലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭക്തിയുത സേവനം ചെയ്തിട്ട് എന്നിലേക്ക് വരുന്ന ആൾക്കാരാണ് മഹാത്മാക്കള്, അവരാണ് ജ്ഞാനികൾ എന്ന് പറയുന്നത്. അല്ലാതെ മൂഢന്മാരായിട്ടുള്ള ആൾക്കാരെ എവിടെ പോകുന്നത്? ഇതേമാതിരി അന്യദേവതകളെ പൂജിക്കാൻ പോകുന്നത്. ഭഗവാൻ ഒരിക്കലും ഭഗവത്ഗീതയിലെ മറ്റുള്ള ദേവന്മാരെ പൂജിക്കുന്നത് തെറ്റാണോ ശരിയോ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഭഗവാൻ പറയുന്നത് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഭൗതിക ലാഭത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ആ ഭൗതിക ലാഭത്തിന് വേണ്ടി ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത്? വീണ്ടും ഈ അശാശ്വതമായിട്ടുള്ള ഈ ദുരിതപൂർണമായ ഈ ഭൗതിക ലോകത്തിൽ കിടന്ന് നമ്മളെങ്കിൽ വീണ്ടും വീണ്ടും ജനന മരണങ്ങൾ എടുക്കുകയുള്ളൂ. അതിന്റെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. അല്ലാണ്ട് ഭഗവാൻ ഒരിക്കലും അയ്യോ ചെയ്ത് തെറ്റാണെങ്കിലും പോലെയൊന്നും പറയുന്നില്ല. പക്ഷെ ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ജ്ഞാനിയായി കാര്യങ്ങൾ മനസ്സിലാക്കി ജൈവാത്മാവും പരമാത്മാവും എന്താണെന്ന് മനസ്സിലാക്കി ആ പരമാത്മാവിൽ പോയി ചേരാനുള്ള ആ വഴി എന്താണെന്ന് നിങ്ങൾ നോക്കുക. കാരണം നിങ്ങൾ ഭഗവാൻ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ പുത്രന്മാരായിട്ടുള്ള നമ്മളെപ്പോലുള്ളവർക്ക് എന്നാണ് തിരിച്ചു വരിക എന്നുള്ള ആ ആലോചിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ ഭഗവാൻ 10 സ്റ്റെപ്പ് നമ്മുടെ അടുത്തേക്ക് വെക്കുന്ന പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കിക്കിരിക്കുന്ന ഭഗവാനെ നമ്മൾ മറന്നുകൊണ്ട് നമ്മൾ മറ്റുള്ള വഴിക്ക് പോകുന്നത് അത് ശരിയല്ല എന്ന് മാത്രമേ ഭഗവാൻ. കാരണം നിങ്ങളുടെ ശരിയായ നിങ്ങളുടെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാന്റെ ഭഗവത് ധാമത്തിൽ ഗോലോക വൃന്ദാവനത്തിൽ തിരിച്ചു വരിക എന്നുള്ള ആ കൺസെപ്റ്റ് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. അത് ചെയ്യാത്തവര് മൂഢന്മാരാണെന്ന് പറയുന്നത്. അന്തവന്തു ഫലം തേഷാം തദ്ഭവത്യൽ തൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മൽഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകത്തെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായി എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അത് സെയിം കാര്യം തന്നെ ഭഗവാൻ പറയണേ. നിങ്ങൾ ഓരോ ദേവന്മാരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ഓരോ ദേവന്മാർക്കും ഈ പ്രപഞ്ചത്തിലെ അല്ലെ നമുക്ക് 14 ലോകം എന്ന് പറഞ്ഞാൽ 7 ലോകം ഭൂമിക്ക് താഴേക്കും 7 ലോകം ഭൂമിക്ക് മുകളിലേക്കും. അപ്പൊ മുകളിലേക്കുള്ളത് ദേവന്മാരുടെ ലോകമാണ്. അത് ഓരോരോ ദേവന്മാർക്കും അവരവരുടേതായ ലോകങ്ങളുണ്ട്. ഇപ്പൊ സൂര്യനായാലും ചന്ദ്രനായാലും ഇന്ദ്രനായാലും ബ്രഹ്മാവായാലും ഏറ്റവും മുകളിൽ നിൽക്കുന്ന ബ്രഹ്മലോകമാണ്. അതിന് താഴെ ഓരോരോ ദേവന്മാർക്കുള്ള അവരവരുടെ ലോകങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആരെയാണ് പൂജിക്കുന്നത്, ആരെയാണ് പ്രീതിപ്പെടുത്തുന്നത്, നിങ്ങൾ അവിടം വരെ ചൊല്ലുള്ളൂ. ബ്രഹ്മലോകത്തിന്റെ മുകളിലാണ് വൈകുണ്ഠം, വൈകുണ്ഠത്തിന്റെ മുകളിലാണ് ഗോലോക വൃന്ദാവനം. പക്ഷെ നമ്മൾ ദേവന്മാരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരവരുടേതായ ലോകത്തിൽ നമ്മൾ ചെല്ലും, അത് യാതൊരു സംശയവുമില്ല. പക്ഷെ എന്താ ഉണ്ടാകുമ്പോൾ വെച്ചാൽ അവിടെ പോയിട്ട് നമ്മുടെ ആ കർമ്മഫലങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ ഹാപ്പിനെസ് ഒക്കെ കഴിഞ്ഞ് കർമ്മഫലമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വീണ്ടും ജനിച്ച് വീണ്ടും നമ്മൾ ഈ കാര്യങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ മൂഢന്മാരെന്ന് പറയുന്നത്. കാരണം ശരിയായിട്ട് ഏത് ലോകത്തേക്കാണ് പോണേന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അതാണ് പറയുന്നത്, ദേവന്മാരെ പ്രാർത്ഥിച്ചാൽ ദേവന്മാരെ ലോകത്തിൽ പോകും, എന്നെ പ്രാർത്ഥിച്ചാൽ എന്റെ ലോകത്തിൽ വരും. അതായത് ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്ന ഭഗവാൻ പറയണേ. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിത അനന്താവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ കാര്യമാണ്. വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തന് അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റത്രേ. കാരണം ഈ ദേവന്മാർ കൊടുക്കുന്ന സന്തോഷങ്ങളും ഫലങ്ങളും എല്ലാം ഭഗവാനിൽ നിന്ന് എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമുള്ള ഭഗവാന് എന്താ കിട്ടാൻ പോണെന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൂടാ? ഭഗവാനെ പ്രാർത്ഥിക്കാൻ വളരെ എളുപ്പമാണ് അല്ലെ? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങളെ ഉള്ളിൽ വലിച്ച് ആ അകത്തുള്ള ആ ജ്ഞാനത്തെ, ആ അകത്തുള്ള ആ ശക്തിയെ മനസ്സിലാക്കാനാണ് പറയുന്നത്. ആ മനസ്സിലാക്കി അതിലേക്ക് സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ ഇതിനു മുമ്പൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമയം അവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും
അവ്യയനുമായ ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. നമ്മൾ നേരത്തെ കണ്ടു ഭഗവാന് 3 ശക്തിയാണ് അല്ലേ? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്സ ശക്തി. തടസ്സ ശക്തി എന്ന് പറയുന്നത് നമ്മൾ, ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ പറഞ്ഞത് യോഗമായ മഹാമായയാണ്. ആ മഹാമായ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമുള്ള ഒരു പ്രശ്നമാണ്. അതിൽ നിന്ന് തിരിച്ചു വരണം, അല്ലെങ്കിൽ മായയുടെ പിടിയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ എന്നിൽ ശരണം പ്രാപിക്കാന്ന് പറഞ്ഞു. അതേമാതിരി ഇവിടെ ഭഗവാൻ പറയുന്നത് യോഗമായ, അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തി എന്താണെന്ന് അവരാരും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഈ അന്തരംഗ ശക്തി എന്ന് എന്നെ മറച്ചു വെക്കുന്നു, തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നുമില്ല. വേദാഹം സമതീതാനേം വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കഞ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവജാലങ്ങൾക്കും എനിക്ക് സുപരിചിതമാണ്. പക്ഷേ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഇത് തന്നെയാണ് ഭഗവാൻ 6-ാം അധ്യായത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലേ, അർജുനനോട് പറഞ്ഞത്. ഞാൻ എന്താണ് വിവസ്വാന് പറഞ്ഞു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അർജുനൻ ചോദിക്കുന്നുണ്ട് അല്ലേ, അതായത് എങ്ങനെയാണ് നടക്കുന്നത്? അപ്പോൾ ഭഗവാൻ അവിടെയും പറയുന്നത് എന്താണ്, നമ്മളെല്ലാം പല പല ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്, പക്ഷെ എനിക്കതെല്ലാം ഓർമ്മയുണ്ട്. പക്ഷെ അർജുന, നിനക്കത് ഓർമ്മയില്ല. അതേ കാര്യം തന്നെ വീണ്ടും ഭഗവാനോട് വേറെ രൂപത്തിൽ പറയണം. അർജുന, പരമപുരുഷനായി എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതും, അതായത് ഭൂതം, ഭാവി, വർത്തമാനം, ഈ 3 കാര്യങ്ങളും എനിക്കറിയാം. എന്നാൽ എല്ലാ ജീവജാലങ്ങൾക്കും എനിക്ക് സുപരിചിതമാണ്. കാരണം ഭഗവാന്റെ സൃഷ്ടികളാണ്, ഭഗവാന്റെ മുന്നിലാണ് ഇവരൊക്കെ അല്ലെ ഓരോരോ ജന്മങ്ങൾ എടുത്ത് പിടിച്ചെടുത്ത് പോകുന്നത്. അതെങ്ങനെ? ഓരോരുത്തരുടെ കർമ്മക്കണക്കണക്കാണ് ഭഗവാൻ അവർക്ക് ഓരോ ശരീരവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാം അറിയാം ഇവരുടെ. പക്ഷെ എന്നിട്ടെന്താ ഭഗവാൻ, പക്ഷെ നിങ്ങൾക്കാർക്കും, അതായത് ഈ ജീവാത്മാക്കൾക്കാർക്കും എന്നെ മനസ്സിലാവുന്നില്ല എന്ന് ഭഗവാൻ അതന്നെ വീണ്ടും ഉറപ്പിച്ചു പറയാണ്. യേശാങ്ക് ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേമാം ദൃഢവ്രത. പൂർവജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്നും വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എൻ്റെ സേവനത്തിൽ മുഴുകും. അതായത് ഭഗവാൻ ഈ അധ്യായത്തിന്റെ അവസാനത്തേക്ക് വരുമ്പോൾ പറയണേ, ദ്വന്ദ്മോഹം എന്ന് പറഞ്ഞാൽ 2 എന്നുള്ള അർത്ഥം. എന്താണ്? ഞാൻ, നീ, അല്ലെങ്കിൽ അല്ലെ, ഓ അവൻ നല്ലവനാണ്, അല്ലെ അവൻ ചീത്തവൻ. അപ്പൊ എല്ലാത്തിന്റെയും ആ ദ്വന്ദ്ഭാവം വരുന്ന എവിടെയാണ്? ഭൗതികത്തിലുള്ളൂ. ഭൗതികത്തിൽ എല്ലാത്തിനും ദ്വന്ദ്ഭാവം ഉണ്ട്. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നത് പൂർവ്വജന്മങ്ങളിലൊക്കെ സൽക്കർമ്മങ്ങളും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അവര് ആ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ നിർമ്മാർജ്ജനം ചെയ്തിട്ട് അവരപ്പം എന്താ പറയുക, ഭൗതികത്തിൽ ഉണ്ടാവില്ലേ, ആ ഭൗതികത്തിൽ നിന്നും അവർ ആത്മീയത്തിലേക്ക് മാറി അവര് ശരിയായ ജ്ഞാനം കിട്ടുമ്പോൾ, അതാണ് ജ്ഞാനവിജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനത്തിൽ നിന്ന് വിജ്ഞാനം, അതായത് ജ്ഞാനത്തിൻ്റെയും കൂടെ ഒരു പടി മുകളിലായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ എന്താണ്, അങ്ങനെയുള്ളവർക്ക് ആ ദ്വന്ദ്ഭാവം ഇല്ല എന്നാണ് പറയുന്നത്. അവർക്ക് ഭൗതിക ലോകത്തിൽ നിന്നും ആത്മീയ ലോകത്തിലേക്ക് മാറ്റം സംഭവിക്കുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ട് ഈ 7-ാം അധ്യായത്തിലെ അവസാന ഭാഗത്തേക്ക് വരണം. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യേ വിധു പ്രയാണകാലേ അഭിജ പ്രണകാലേപിചാമാം തേ വിതുർ യുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നേതാവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അതായത് ഭഗവാൻ പറയുന്ന വെച്ചാൽ എപ്പോഴും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഏത് സമയത്തും 24/7 എപ്പോഴും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ആ ഭഗവാനെ തന്നെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ മാലജപം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭൗതിക പ്രപഞ്ചങ്ങളും ദേവന്മാരുടെ സർവ്വയജ്ഞങ്ങളും നിയന്താവായ എല്ലാത്തിൻ്റെയും വിവരുന്ന, നമ്മൾ നേരത്തെ കണ്ടല്ലേ ഭഗവാൻ പറയുന്നത്, നിങ്ങൾ ഈ ദേവന്മാരെ അടുത്തേക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ആ ദേവന്മാര് എൻ്റെ അണ്ടറിലാണ് അല്ലേ. അപ്പൊ അതിൽ നല്ല നിങ്ങൾക്ക് നേരിട്ട് എന്നെ പ്രാർത്ഥിച്ചാൽ എന്താണോ നിങ്ങൾക്ക് ശരിയായിട്ട് വേണ്ടത് അത് ഭഗവാൻ അറിയാല്ലേ. നമുക്കറിയില്ല നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത്. നമ്മൾ എന്തിനാ എനിക്ക് അത് തരൂ ഇത് തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നത്, ഭഗവാൻ അറിയാം
നമുക്ക് എന്താ വേണ്ടതെന്നുള്ള കാരണം ഭഗവത് ധാമത്തിൽ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഭഗവാൻ അറിയാം നമ്മുടെ ആവശ്യം, നമ്മൾ തിരിച്ച് വീണ്ടും ആ പഴയ ഭഗവത് ധാമത്തിൽ വന്നിട്ട് ഭഗവാന്റെ സേവകനായിട്ട് അവിടെ ഇരിക്കുക എന്നുള്ള കാര്യമാണ് വേണ്ടതെന്നുള്ളത്. പക്ഷെ അത് മറന്നിട്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കിടന്ന് ഇങ്ങനെ ചക്രം കളിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാരും പറഞ്ഞ ഇതിന്റെ എല്ലാത്തിന്റെയും നിയന്താവായ ഞാനാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലെ എന്നെ സ്മരിക്കും. മരണ മരണസമയത്ത് നമ്മൾ, അതായത് അജാമ്പലിന്റെ കഥ അറിയാം, വെറുതെ ഒന്ന് നാരായണ എന്നൊരു പ്രാവശ്യം അത് വിളിച്ചത് ഭഗവാനെ അല്ല, വിളിച്ചത് മകനെയാണ്. പക്ഷെ മകനെയാണെങ്കിൽ ആ നാരായണന്റെ പേര് വിളിച്ചപ്പോൾ എന്താ ഉണ്ടായെന്ന് നമുക്കറിയില്ല, ഒറ്റ കോളില്. അപ്പൊ ഭഗവാൻ മരണകാലത്ത് നമ്മൾക്ക് ശരിക്കും ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടേ? നമ്മൾ ഇപ്പോഴേ തന്നെ എപ്പോഴും ഭഗവാൻ നാമം ഉരുവിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിച്ച് എപ്പോഴും ഭഗവാൻ നമ്മളിലുണ്ട് എന്ന് മനസ്സിലാക്കി, അത് മനസ്സിലാക്കിയ പോരാ, ആ ജ്ഞാനമുണ്ടായിട്ട് ആ ജ്ഞാനത്തിനെ ഉപയോഗിക്കണം. അതിനിടെ നമ്മൾ അടിയറവ് വെച്ചിട്ട് ആ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ച് സ്ഥിരം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ നല്ല കാര്യം നമ്മളിത് പഠിച്ചു. എന്താണ്? നാമജപം അല്ലെ? കാലത്തനുസരിച്ചിട്ട് കഴിയുന്നതും എത്രത്തോളം മാല ജപിക്ക് തീർക്കാൻ പറ്റും അത് തീർത്തിട്ട് ഭഗവാന് ഭഗവാനെ മനസ്സ് വെച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന മാത്രമേ നമുക്ക് ശരിക്കും മരണസമയത്ത് നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്താ, നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തയിൽ പോകും. അപ്പൊ അതില്ലാണ്ടിരിക്കുക, നമ്മൾ എന്നും പ്രാർത്ഥിക്കുക, ദിവസേന ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ മനസ്സിലാക്കുക. ഭഗവാൻ എന്താണ്, അതൊക്കെ ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉപരിയായി നിൽക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് എപ്പോഴും ചെയ്തു കഴിഞ്ഞാൽ ആ മരണസമയത്തും പ്രയാണകാലേ എന്ന് പറയുമ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നത്? നമ്മൾ മരണം കഴിഞ്ഞ് നമ്മുടെ ജീവാത്മാവ് ഈ ശരീരം വിട്ട് വേറൊരു ശരീരത്തിൽ നമ്മുടെ കർമ്മക്കണക്ക് തീർക്കാനായിട്ട് വേറൊരു ശരീരം അന്വേഷിച്ച് പോവുകയാണ്. ആ സമയത്ത് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ആ ജീവാത്മാവിനെ വേണ്ട സ്ഥലത്ത് എത്തിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മളെ 7ാമത്തെ അധ്യായം തീർന്നു. ഈ 7ാമത്തെ അധ്യായമാണ് നമ്മുടെ ഭക്തി യുദ്ധ സേവനത്തിന്റെ ഭക്തി യോഗത്തിന്റെ സ്റ്റാർട്ടിങ്. ഇനി 12ാമത്തെ അധ്യായം വരെ തന്നെയാണ് ഇരിക്കുന്നത്. ഭക്തിയാണ് എല്ലാത്തിനും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഈ 7ാം അധ്യായത്തിന്റെ ഏറ്റവും വലിയൊരു ഇതെന്നുള്ളത്, നമ്മൾ പലതിലും അർജുനൻ അല്ലെങ്കിൽ സഞ്ജയൻ ആരെങ്കിലൊക്കെ ഇടയ്ക്ക് സംസാരിക്കണ്ടല്ലേ, പക്ഷെ 7ാമത്തെ അധ്യായത്തിലും 15ാമത്തെ അധ്യായത്തിലും ഭഗവാൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ അതിൽ അധ്യായത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഹരേ കൃഷ്ണ.